പണിയെടുക്കാതെ പുത്തൻ ഗ്രൂപ്പ് ഉണ്ടാക്കൽ കലാപരിപാടികളിൽ മുഴുകിയിരുന്ന കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് രാഹുൽഗാന്ധി ഒരു പണി കൊടുത്തു. ഭാരത് ജോഡോ യാത്ര. നല്ല നടപ്പിന് വിധിക്കപ്പെട്ട് കന്യാകുമാരിയിൽ നിന്ന് തിരിച്ച രാഹുൽ എക്സ്പ്രസ് കൊല്ലത്തെത്തി. ദേശീയ തലത്തിലെ നേതാക്കളൊക്കെ രാജിവെച്ചു പോയതുകൊണ്ട് രാഹുലിന് കാര്യങ്ങൾ എളുപ്പമായി. ആരെയും നോക്കി നിൽക്കണ്ടല്ലോ, അങ്ങിറങ്ങി നടന്നാൽ മതി. പാർട്ടി അധ്യക്ഷനാകാനൊന്നും ഞാനില്ല എന്ന നിലപാടിലാണ് രാഹുൽ. ആ, ഈ നടപ്പെങ്കിലും നടക്കട്ടെ, രാഹുലിന് വെറുതെ നടന്നാൽ മതി. പക്ഷേ കേരളത്തിലെ നേതാക്കൾക്കാണ് പാട്. പാർട്ടിക്കാരെ അച്ചടക്കത്തോടെ രാഹുലിന് പിന്നാലെ നടത്തിപ്പിക്കുന്നതിൻ്റെ പെടാപ്പാട് ചില്ലറയല്ല. ദാ ഈ അനൗൺസ്മെന്റ് ഒക്കെ ഒന്ന് കേട്ടു നോക്ക്. രാഹുൽ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞാൽ അണികൾ അനുസരിക്കും എന്നാണോ, അതോ തിരിച്ച് ചീത്ത കേൾക്കേണ്ടി വരില്ല എന്നാണോ അനൗൺസർ വിശ്വസിക്കുന്നത് എന്നറിയില്ല. എന്തായാലും നടക്കാൻ വന്നവർക്ക് ചിരിക്കുള്ള വകയായിരുന്നു ഈ അനൗൺസ്മെന്റ് വണ്ടി. മുമ്പിലൂടെ നടക്കുന്നത് നിരുത്സാഹപ്പെടുത്തണം. ഞാൻ ഈ നിർദ്ദേശം നൽകുന്നത് അദ്ദേഹം ആവശ്യപ്പെട്ടത് കൊണ്ടാണ്. ഓക്കെ, സമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞിട്ടാണെന്ന് നമ്മളൊക്കെ വിശ്വസിച്ചു. ഇനി അങ്ങോട്ട് ഭീഷണി വരെ നടത്തിയാണ് എല്ലാത്തിനെയും നേരെ നടത്തുന്നത്. പാലോട് രവിയൊക്കെ ഇടയ്ക്ക് മൈക്ക് വാങ്ങി ഹെഡ് മാസ്റ്റർ ആകുന്നുണ്ട്. നഴ്സറി പിള്ളേരെ അസംബ്ലിക്ക് കൊണ്ടുപോകൽ ഇതിലും എളുപ്പമാണ്. ഒരാൾ പോലും രാഹുൽജിയുടെ മുമ്പേ കടന്നു വരരുത്. ആ ബാക്കിൽ ഒട്ടും തള്ളലുണ്ടാകരുത്. ഈ സൈഡിൽ കൂടെ ഓടുന്ന എന്തിനാ? ഈ സൈഡിൽ കൂടെ ഓടുന്ന എന്തിനാണ്? അതിനാണ് അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ഈ സൈഡിൽ കൂടെ ഓടുന്നവരുടെ നമ്മളെ കാണാനല്ല ജനം കാത്തിരിക്കുന്നത്, രാഹുൽ ഗാന്ധിയെ കാണാനാണ്. നമ്മുടെ മുഖം കാണാനല്ല, പദയാത്രികളായി കടന്നു വന്ന വരുന്ന ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും കാവൽക്കാരൻ രാഹുൽ ഗാന്ധിയെ കാണാനാണ് ജനം കാത്തു നിൽക്കുന്നത്. അതുകൊണ്ട് ദയവു ചെയ്ത് അദ്ദേഹത്തെ കാണാനുള്ള അവസരം നമ്മുടെ നേതാക്കന്മാരുണ്ടാക്കണം. അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരെ കൽപ്പിക്കാനുള്ളത് ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയെ കാണണം, പോലീസുകാരുടെ മുഖമല്ല കാണേണ്ടത്. ആ നടുക്കി നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ദയവായി ഞങ്ങളോട് സഹകരിക്കണം. നിങ്ങൾ രാഹുൽ ഗാന്ധിയെ കാണാൻ ജനങ്ങൾക്ക് അവസരം കൊടുക്കൂ. ഇവിടെ ഒരുപാട് ആളുകൾ നിൽക്കുകയാണ്, എല്ലാവരും നമ്മുടെ ബാക്കിലെ ആരും കയറരുത്, ആരും കയറരുത്. അവിടെ എന്തായാലും നേതാക്കളെല്ലാം ഊർജ്ജസ്വലരായി രംഗത്തുണ്ട്. ദാ എം എം അസഞ്ജി നിൽക്കുന്നു. അസഞ്ജി, ഉഷാറല്ലേ കാര്യങ്ങൾ? ഓക്കെ, നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല എങ്കിൽ പിന്നെ വേറെ തലയാണ്. ഈ യാത്ര കാണുമ്പോൾ എല്ലാവരും ഒന്ന് ആലോചിച്ചു പോകും, ഏത് തലയിലാണ് ഈ ജോഡോ യാത്ര ആശയം ഉദിച്ചതെന്ന്. സംശയം വേണ്ട, ഇത്തരം ആശയങ്ങളൊക്കെ ആ തലയിൽ മാത്രമാണ് ഉദിക്കാറ്. യവമാർക്ക് ഒരു നേതാവും കൂടെ ഉണ്ട്, തല എന്ന ഇരട്ടപ്പേരുള്ള ഒരു തല. എവിടാ നിന്റെയൊക്കെ നേതാവ് തല? ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ ആ യാത്ര വേണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടതാണ്. അത് ACC അംഗീകരിച്ചു. എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഈ പരിപാടിയിലൂടെ വലിയ തോതിൽ ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരെ ഒന്നിപ്പിക്കാനും യോജിപ്പിക്കാനും ആവേശമുള്ളവരാക്കി മാറ്റാനും കഴിയും. എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ നിന്നെ പട്ടി. ഐഡിയ കൊള്ളാം. യാത്ര പ്ലാനിട്ടപ്പോഴേ ആ കെ സുധാകരനൊക്കെ വലിയ പ്രതീക്ഷയിലും പ്ലാനിങ്ങിലുമാണ്. ഒരു ഒരു ഉണർവും ഉന്മേഷവും ഇത് ഇതിന്റെ പ്രഖ്യാപനത്തോടു കൂടി തന്നെ ഒരു ഉണർവും ഉന്മേഷവും കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ യാത്ര പൂർത്തിയാകുമ്പോൾ കോൺഗ്രസിന്റെ അകത്ത് ഒരുപാട് കോൺഗ്രസിന്റെ പ്രവർത്തനത്തോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരു വലിയ സമൂഹം ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്നു വരും.